ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പി ആയിട്ടൊന്നുമല്ല, ഇന്നൊരു കിച്ചൺ ടൂറാണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. കുറച്ച് വൈകിട്ടാണെങ്കിലും അവർക്ക് വേണ്ടി ഞാനിത് വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ കുഞ്ഞടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡോറ് തുറന്ന് വരുമ്പോൾ കാണുന്നൊരു വ്യൂ ആണിത്. ഡോറിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. അത് ഇടയ്ക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ്. പിന്നെ കൂടുതലും അതിൽ റിസ്വാനാണ് വന്ന് ഇരിക്കാറുള്ളത്. പിന്നെ അതിനോട് ചേർന്ന് തന്നെയാണ് ഗ്യാസ് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഏരിയകളൊക്കെ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. ഇവിടെയാണ് ഞാൻ മിക്സി വെച്ചേക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് ചോറും കറികളും ഒക്കെ എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഈ വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ സ്പൂണുകളും ഒക്കെ വെച്ചേക്കുന്നത്. പിന്നെ വാഷ് ചെയ്തിട്ട് എളുപ്പം എടുത്ത് വയ്ക്കാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഓരോ കബോർഡുകളിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഞാൻ കൂടുതലും വയ്ക്കുന്നത് എപ്പോഴും എടുക്കാത്ത കുറച്ച് സാധനങ്ങളാണ്. പെട്ടെന്ന് ആവശ്യം വരാത്ത സാധനങ്ങളാണ് ഇതിൽ വെച്ചേക്കുന്നത്. അതൊക്കെ ഈ കബോർഡിലാണ് വെച്ചേക്കുന്നത്. ഇത് ഗ്യാസിൽ പാത്രങ്ങൾ വെച്ചിട്ട് പിടിക്കുന്ന കമ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് പാല് തിളച്ച് തൂകാൻ നേരത്തൊക്കെ ഇതൊക്കെ തപ്പുമ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അത് അവിടെ വെച്ചേക്കുന്നത്. ഈ ഒരു കബോർഡിൽ വെച്ചേക്കുന്നത് റയ്യാൻ്റെയും റിസ്വാൻ്റെയും ബേക്കറി ഐറ്റംസും മരുന്നുകളും ഒക്കെയാണ്. സിംലാക്കൊന്നും അവനക്ക് കൊടുക്കുന്നതല്ല കേട്ടോ. ഇതിലൊക്കെ ചിപ്സും ഒക്കെ ഇട്ട് വെക്കുന്നതാണ്. പൊട്ടിച്ചിട്ട് വെച്ചേക്കുന്ന ബേക്കറി ഐറ്റംസൊക്കെ ഞാൻ ഇതുപോലുള്ള പാട്ടകളിലാണ് ഇട്ട് വെക്കുന്നത്. ഇത് പാത്രമൊക്കെ കഴുകാൻ നേരത്ത് പെട്ടെന്ന് മോതിരമൊക്കെ അതിലോട്ട് ഊരി ഇടുന്നതാണ്. ഈ ഒരു കവറിലെടുത്ത് വെച്ചേക്കുന്നത് പൊട്ടിച്ച് വെച്ചേക്കുന്ന ബിസ്ക്കറ്റൊക്കെയാണ്. ഇതിൻ്റെ മുകളിലത്തെ തട്ടിൽ ഞാൻ വെച്ചേക്കുന്നത് പുതിയതായിട്ട് ഞാൻ ഇവിടെ വന്ന് ഇട്ട് വാങ്ങിയ പാത്രങ്ങളും ഗ്ലാസും ഒക്കെയാണ്. ഇതൊന്നും എടുത്തിട്ടില്ല, ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. റെസിപ്പിയുടെ വീഡിയോ ഒക്കെ ഇടുന്ന നേരത്ത് ഞാൻ ഇതൊക്കെ എടുക്കാറുണ്ട്. എന്നിട്ട് ആവശ്യം കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ തിരിച്ച് എടുത്ത് വയ്ക്കും. ഈ കബോർഡിലുള്ളത് എൻ്റെ മുളക് പൊടി, മല്ലിപ്പൊടിയും ഒക്കെയാണ്. അതെല്ലാം ഞാൻ ഇതിനകത്താണ് വെച്ചേക്കുന്നത്. ഡെയിലി എടുക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ താഴത്തെ തട്ടിൽ വെച്ചേക്കുന്നത്. മുകളത്തെ തട്ടിൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അത് എന്നും ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളാണ്. ഇത് നാരങ്ങയും ഒക്കെ അമ്മ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടെയാണ് ഉണക്കിയത്. അത് ഇതുവരെ എടുത്തിട്ടില്ല, അച്ചാറിട്ടിട്ടില്ല അതെടുത്ത്. പിന്നെ ഈ കബോർഡിൻ്റെയൊക്കെ മുകളിലായിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതൊക്കെ സോപ്പുകൾ, പിന്നെ കെറ്റില്, ഗ്ലാസ്, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതൊക്കെയാണ്. ഇതൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് റിസ്വാൻ്റെ പാലിൻ്റെ കുപ്പി കഴുകുന്ന ബ്രഷാണ്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ സ്പൂണും തവിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പാലിൻ്റെ പാട്ട കട്ട് ചെയ്തിട്ട് ഇതുണ്ടാക്കിയതാണിത്. ഇത് പിന്നെ ഗ്ലാസ്സൊക്കെ കഴുകി വെച്ചേക്കാണ്. അതിൽ വെള്ളമൊക്കെ പോയതിന് ശേഷം മാത്രമേ ഞാൻ കബോർഡിലോട്ട് എടുത്ത് വയ്ക്കാറുള്ളൂ. ഇതിൻ്റെ താഴത്തെ കബോർഡിൽ വെച്ചേക്കുന്നത് അരിയൊക്കെയാണ്. അരിയും ഗോതമ്പ് മാവും പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ മാവിൻ്റെ ഐറ്റംസൊക്കെ, പ്ലേറ്റ്സൊക്കെ ഞാൻ ഇവിടെ അടിയിലാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇനി ഉള്ളത് ഈ സൈഡിലുള്ള നാല് കബോർഡ്സാണ്. ഞാനത് തുറന്ന് കാണിക്കാം. ആദ്യത്തതിൽ ഞാൻ കുറച്ച് ഗ്ലാസ്സൊക്കെയാണ് വെച്ചേക്കുന്നത്. ഈ കഴുകി വെച്ചേക്കുന്നതിൻ്റെ വെള്ളം പോയി കഴിയുമ്പോഴേക്കും ഞാൻ ഈ കബോർഡിലേക്ക് മാറ്റി. ഗെയിംസിൻ്റെ കുറച്ച് സ്പൂണൊക്കെയാണ്. പിന്നെ സെക്കൻഡ് കബോർഡിൽ ബോട്ടിലുകളൊക്കെയാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ അടപ്പും അങ്ങനെ മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അച്ചാറൊക്കെ വാങ്ങുമ്പം കിട്ടുന്ന ബോട്ടിലുകളാണ്.
ഇനി തേർഡ് കബോർഡിൽ, ഇതിൽ ഞാൻ പഴയ ഫ്ലാസ്കും പിന്നെ മിക്സിയുടെ ജാറും ബ്ലെൻഡറിൻ്റെ ഒക്കെയാണ് വെച്ചേക്കുന്നത്. ലാസ്റ്റത്തെ കബോർഡിൽ കുറേ ആക്രി സാധനങ്ങളാണ് കൂടുതലുള്ളത്. ഇതൊക്കെ പാഴ്സൽ വാങ്ങുമ്പോൾ കിട്ടുന്ന അടപ്പുകളാണ്. ഇതൊക്കെ കളയാതെ സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇതെൻ്റെ ഇത് ബീറ്ററാണ്, ഞാനിത് കവറിലിട്ട് സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇത് കേക്കിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ കൂടുതൽ ഞാൻ ഇതിലാണ് വെച്ചേക്കുന്നത്. ഇതിന് താഴെ രണ്ട് കബോർഡ് കൂടെ ഉണ്ട്. അതിൽ ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. ഫസ്റ്റ് കബോർഡിൽ താഴെയുള്ളതിനകത്ത് മിക്സിയുടെ ജാറും ഒക്കെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഈ കാർട്ടൂൺ കവറിൽ വെച്ചേക്കുന്നത് എൻ്റെ പായറും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്, പൊട്ടിക്കാത്ത സാധനങ്ങളാണ് ഞാൻ ഇതിലിട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇനി കാണിക്കാനുള്ളത് എൻ്റെ ഫ്രിഡ്ജാണ്. ഡോറിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഫ്രിഡ്ജ് വെച്ചേക്കുന്നത്. അതിനടുത്ത് തന്നെയാണ് വെള്ളം വെച്ചേക്കുന്നത്. അത് ഡോറിൻ്റെ ബാക്കിലായിട്ട് വരും. ചൂലും അവിടെ അടുത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇനി ഉള്ളത് എൻ്റെ ഗ്യാസ് വെച്ചേക്കുന്ന ഒരു ടേബിളാണ്. ഇത് ശരിക്കും കമ്പ്യൂട്ടറൊക്കെ വെക്കുന്ന ഒരു ടേബിളാണ്. അതിൻ്റെ മുകളിൽ ഒരു പ്ലൈവുഡ് ഇട്ടേക്കുകയാണ്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ആണ് റിസ്വാൻ്റെ കുറുക്കുപൊടികളൊക്കെയാണ് ഈ ഒരു ബേസ് ബോർഡിനകത്ത് ഇട്ട് വെച്ചേക്കുന്നത്. ബസുമതി റൈസാണ് ഞാൻ ആ കലത്തിലിട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളത് ഒരു ദോശക്കല്ലാണ്. ഈ അടുക്കളയിലെ പ്രധാന ഒരു ഏരിയയാണിത്. ഇവിടെയാണ് എല്ലാവരും വന്നിരിക്കാറുള്ളത്. കൂടുതലും റിസ്വാനാണ് വന്നിരിക്കാറുള്ളത്. രാവിലെയൊക്കെ എണീറ്റൊക്കെ വരുന്ന സമയത്ത് ഞാൻ അവനെ അതിലിരുത്തിയിട്ടാണ് എൻ്റെ ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയാൽ കുറച്ച് നേരമൊക്കെ വഴക്കില്ലാതെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞ് അടുക്കള വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.